നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇസ്രായേലിനെ കുറിച്ചാണ്. ഞാനിവിടെയാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് ഞാൻ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇസ്രായേലിൽ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ വന്ന ആ ടൈമിൽ തന്നെ ഒരു യുദ്ധം ഉണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ ചെറിയ രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കണ്ടു തന്നെയാണ് ഇതുവരെ ഞാനിവിടെ ജീവിച്ചത്. പക്ഷെ ഇപ്പോൾ കാണുന്ന ഈ ഒരു യുദ്ധം എന്ന് പറയുന്നത് മനസ്സിനെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. വലിയ എന്താണ് ഇങ്ങനെയൊരു യുദ്ധത്തിന്റെ കാര്യം ഇപ്പൊ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. യുദ്ധം ഉണ്ടാകാനുള്ള കുറച്ച് നാളുകളായിട്ട് ഇപ്പം ഈ യുദ്ധം ഇപ്പം കുറച്ച് ഒരു എന്താ ഒരു തീവ്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ കുറച്ച് നാളുകളായിട്ട് തന്നെ ഇവിടെ അതിർത്തി ഭാഗങ്ങളിൽ ഗാസയിൽ നിന്ന് ഒരുപാട് മിസൈലുകൾ വരാറുണ്ട്. ഇതൊന്നും പുറമേ വാർത്തകളായിട്ട് വരാറില്ല, പക്ഷേ ഇവിടെ ജീവിക്കുന്ന ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഒരുപാട് കൂട്ടുകാര് അതിർത്തി പ്രദേശങ്ങളിലും ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ചെല്ലാം അറിയാം. അങ്ങനെ ചെറിയ രീതിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മുടെ പെരുന്നാളിന് മുമ്പ് ഉണ്ടായ ഈ പ്രശ്നം. അലക്സ പള്ളിയിൽ അലക്സ മോസ്കിന്റെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എത്രയോ വിശുദ്ധമായ ഒരു സ്ഥലമാണ് അതല്ലേ. ഇന്നത്തെ അതിന്റെ അവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ദുഃഖമുണ്ട്. അവിടെ ഒത്തിരി ആഗ്രഹിച്ച് പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഇപ്പൊ കാണുമ്പം ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ശരിക്കും അവിടെ ഒരു പ്രശ്നത്തിന്റെ കാര്യമുണ്ടായിരുന്നു എന്ന് എനിക്കറിഞ്ഞൂട. കാരണം ഇസ്രായേലിനാണ് അലക്സയുടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളുടെ സംരക്ഷണം ഇസ്രായേൽ ഫോഴ്സിന് ഉള്ളതാണ്. അപ്പം അവിടെ ഇസ്രായേൽ ഫോഴ്സ് എന്തായാലും കാണും. അവരെ ഉപദ്രവിച്ചിട്ട് അല്ലെങ്കിൽ അവരെ വെല്ലുവിളിച്ചിട്ട് പള്ളിക്കുള്ളിലോട്ട് കയറിപ്പോയ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവരതിന്റെ ഉള്ളിൽ കയറിയത്. പക്ഷേ പള്ളിക്കുള്ളിൽ കയറിയ നമ്മുടെ ഇസ്രായേൽ ഫോഴ്സ് കണ്ട കാഴ്ചകൾ വളരെയധികം ദുഃഖമുളവാക്കുന്നതാണ്. പള്ളിക്കുള്ളിൽ അവരെ കണ്ടത് കൂമ്പാരമായി കിടക്കുന്ന കരിങ്കല്ലുകൾ. ഇവിടുത്തെ കല്ലുകൾക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. ജെറുസലേമിൽ കാണുന്ന കല്ല് കുറച്ചുകൂടി കൂർത്തിട്ട് ഒരു ടൈപ്പ് കല്ലാണ്. അപ്പം ആ ടൈപ്പ് വലിയ വലിയ കല്ലുകൾ പള്ളിയിൽ പറക്കി കൂട്ടിയിരിക്കുന്നതാണ് ഇസ്രായേൽ ഫോഴ്സ് കണ്ടത്. അവരതിനെ ശക്തമായിട്ട് എതിർത്തു. അതിലുള്ള ആളുകളെ പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെയാണ് പ്രശ്നങ്ങൾ വീണ്ടും കുറച്ചും കൂടെ രൂക്ഷമാകുന്നത്. അതിനുശേഷം ആദ്യമായിട്ട് ജെറുസലേമിലോട്ട് ഒരുപാട് മിസൈലുകൾ ചിറപറാന്ന് വന്നു. എല്ലാവരും വളരെ പേടിയോടുകൂടിയിരിക്കുകയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇസ്രായേൽ ഇവിടെ നിന്ന് തിരിച്ചടിക്കാൻ തുടങ്ങി. ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അടുത്തുള്ള ആൾക്കാർ വന്നിട്ട് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായാൽ ആദ്യമൊക്കെ നമ്മളൊന്ന് പറഞ്ഞു നോക്കും അല്ലേ, എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നമുക്ക് കോംപ്രമൈസ് ചെയ്ത് പോകാം എന്നൊക്കെ ആദ്യം നമ്മളൊന്ന് പറഞ്ഞു നോക്കും. എന്നിട്ടും കേട്ടില്ല, വീണ്ടും നമ്മൾ ഉപദ്രവിക്കാൻ വരുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ച് പ്രതികരിക്കും. കാരണം അത് നമ്മുടെ വീടാണ്, നമ്മുടെ ആളുകളാണ്, നമ്മുടെ ആളുകളെ നമ്മൾ സംരക്ഷിച്ചേ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇസ്രായേലും ചെയ്തത്. അപ്പം ഇസ്രായേലും തിരിച്ചടിക്കാൻ തുടങ്ങി. യുദ്ധം ശക്തമായി. അവിടെ നിന്നും ഇങ്ങോട്ട് ഒരുപാട് മിസൈലുകൾ വന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒരുപാട് മിസൈലുകൾ അങ്ങോട്ട് പോയി. അവിടെയും ഒരുപാട് നിരപരാധികൾ മരിച്ചു. ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടിന്റെ എന്താണ് ഫലമാണ് നമ്മളുണ്ടാക്കുന്ന ഓരോ വീടുകളും കാര്യങ്ങളും അല്ല അല്ലേ. അപ്പം അവിടെ ഒരുപാട് കെട്ടിടങ്ങൾ നശിച്ചു, അതേപോലെ തന്നെ ഇവിടെയും നശിച്ചു. ആളുകൾ മരിച്ചു. ഇപ്പോഴും ഒരുപാട് പേര് ഹോസ്പിറ്റലുകളും ഉണ്ട്, അവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട്. അതിൽ ഏറ്റവും ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഹമാസ് എന്ന് പറയുന്ന ആ ഒരു സംഘടന എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു തീവ്രവാദികൾ. ഞാനിപ്പോൾ തീവ്രവാദികൾ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കമൻസ് നിങ്ങൾ എന്നെ ചീത്ത വിളിച്ച് തരുമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. ഈ ഹമാസ് തീവ്രവാദികൾ അവരെ സ്ത്രീകളെയും കുട്ടികളെയുമാണ് അവരുടെ പരിചയമാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറമേ വരുന്ന ന്യൂസുകളിൽ ഇസ്രായേൽ സ്ത്രീകളെയും കുട്ടികളെയും മാത്രമാണ് ആക്രമിക്കുന്നത്, അവരെ കൊന്നൊടുക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ഓൺലൈൻ പത്രങ്ങളിൽ വരുന്ന ന്യൂസുകൾ വായിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അവരെവിടെയാണ് മിസൈല് ഇടുന്നത്, ആ ഭാഗത്ത് അവർ സ്ത്രീകളെയും കുട്ടികളെയുമാണ് നിർത്തുന്നത്. അതിനുശേഷം ഇവർ ടണലുകളിൽ കയറി രക്ഷപ്പെടുകയും ഇസ്രായേൽ തിരിച്ച്, കാരണം ഇസ്രായേലിനറിയാം ഏത് ഭാഗത്തു നിന്നാണ് മിസൈൽ വന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് മിസൈൽ വന്നത് ആ കറക്റ്റ് ഭാഗത്തേക്ക് ഇസ്രായേൽ തിരിച്ചടിക്കും അടുത്ത മിനിറ്റുകൾക്കുള്ളിൽ. അപ്പോൾ അവിടെ പാവപ്പെട്ട ഈ നിരപരാധികൾ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് പുറമെ മാധ്യമങ്ങളിൽ വാർത്തകളാക്കുകയും ഇസ്രായേൽ അങ്ങനെയാണ് ചെയ്യുന്നത് എന്നെല്ലാം പറയുകയുമാണ് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ അതിർത്തികളിൽ ജോലി ചെയ്യുന്നവരോട് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും, എപ്പോഴും എന്ന പോലെ തന്നെ അവിടെ മിസൈൽസ് വരുന്നുണ്ട്. എന്നിട്ടും തിരിച്ചടികൾ, ഇവിടെ നിന്ന് തിരിച്ചടികൾ വളരെ കുറവാണ്.
പക്ഷെ ഇപ്പോൾ ശക്തമായിട്ടൊരു തിരിച്ചടി ഉണ്ടായപ്പോൾ ഇവരും തിരിച്ച് പ്രതികരിച്ചു. അതാരായാലും പ്രതികരിക്കുമല്ലോ. അങ്ങനെയാണ് സംഭവങ്ങൾ. ഇതുവരെ ഇസ്രായേലിലോട്ട് 3000-ത്തിലധികം മിസൈലുകളാണ് വന്നിട്ടുള്ളത്. അതിൽ കുറെ പേര് കൊല്ലപ്പെട്ടു. ഇപ്പോഴും ഇപ്പോൾ തെലവീവിനെ ആക്രമിക്കും എന്നുള്ള രീതിയിലാണ് പുതിയ ന്യൂസുകൾ ഹമാസ് വിട്ടിട്ടുള്ളത്. അത് എങ്ങനെയാകുമെന്നറിയത്തില്ല. ഞങ്ങൾ ഇസ്രായേലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഒരുപാട് ദിവസങ്ങളായി ശരിക്കും ഡീപ്പായിട്ട് ഉറങ്ങിയിട്ട്. ഉറങ്ങാൻ നമുക്ക് പേടിയാണ്. എപ്പോഴാണ് സേറും വരുന്നതെന്നും ഒന്നും നമുക്ക് അറിയത്തില്ല. ഞങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തതുപോലെയാണ് നമ്മുടെ മാനസികാവസ്ഥ. കാരണം ഓരോ മിസൈലും വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഞങ്ങളുടെ കുടുംബങ്ങളെ കുറിച്ചാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അവരെ നമ്മൾ നഷ്ടപ്പെട്ടാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ എല്ലാവരും ചിന്തിക്കാറുണ്ട് ഇവിടെ. പിന്നെ എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത്, ഇവിടെ ഞങ്ങൾ ഇസ്രായേൽ മലയാളികളുടെ ഐക്യം, അത് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരാണ്. കാരണം ഇവിടെ വർഷങ്ങളായിട്ട് ജോലി, ഞാനിപ്പോൾ 7 വർഷം എന്ന് പറഞ്ഞു, അതിലും വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ മലയാളികൾ 10,000-ൽ പരം ഇസ്രായേൽ മലയാളികൾ ഞങ്ങളിവിടെയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിനെ തന്നെയാണ്. കാരണം ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഇവർ തിരിച്ചടിക്കാറുള്ളത്. അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇത്രയും മിസൈലുകളൊക്കെ വരുമ്പോഴും നമ്മളിപ്പോഴും സുരക്ഷിതരായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണം ഇവിടുത്തെ പൗരന്മാർ ഇവരെങ്ങനെ സംരക്ഷിക്കുന്നു, അതുപോലെ തന്നെ ഞങ്ങളെയും സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ചൊരു കമ്മ്യൂണിറ്റിയോ ഒന്നും എടുത്ത് പറയുന്നില്ല, എന്താണ് ഏതാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാവരും ചിന്തിക്കേണ്ട സമയം ആയിരിക്കുകയാണ്. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ എന്ന് പറയുന്നത് പോലെ ഇനിയും നിങ്ങളുടെ കണ്ണുകളും കാതുകളും ഇങ്ങോട്ടേക്ക് തന്നില്ലെങ്കിൽ സൗമ്യ എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂട്ടുകാരി, അല്ലെങ്കിൽ നമ്മുടെ സഹോദരി നമുക്ക് നഷ്ടപ്പെട്ടു. അതേപോലെ ഇനിയും ഞങ്ങളിൽ പലരും ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അന്ന് ഒരു ആദരാഞ്ജലിയുമായിട്ട് വന്ന് ഞങ്ങളുടെ പോസ്റ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഫോട്ടോയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഒരുപാട് ഷെയറുകളും ലൈക്കുകളും കിട്ടിയിട്ട് ഞങ്ങൾക്ക് കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഒക്കെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് വേണ്ടത്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ്സ് അനുസരിച്ച് ഇസ്രായേൽ ഇപ്പോഴും വാർ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ. ബൈ ബൈ, ടേക്ക് കെയർ.